ഇന്ന് കാണിക്കാൻ പോകുന്ന ഇതൊരു അടിപൊളി റോഡ് റോളറാണ് കേട്ടോ. അതായത് ഞാനൊരു മിനിയേച്ചർ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, മിനിയേച്ചർ പാലവും അതുമല്ല. അപ്പോൾ അത് നമുക്ക് ടാർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒറിജിനൽ ടാർ അന്വേഷിച്ച് ഞാനിങ്ങനെ കുറേ നടന്നു. അപ്പോൾ കട്ടപ്പനയുള്ള ഒരു സന്തോഷ് എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. പുള്ളി റോഡ് കോൺട്രാക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് ടാറ് തന്നു. അപ്പം എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പർപ്പസ് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ നമ്മുടെ സുന്ദരി ഓട്ടോയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ ഷോക്കേസിൽ ഞാൻ പണിയിപ്പിച്ച ഒരു റോഡ് റോളർ ഇരിപ്പുണ്ട്, ഫുള്ള് മെറ്റലിൽ തീർത്താണ്, ഏകദേശം 5 കിലോ 6 കിലോ വെയിറ്റ് വരുന്നതാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതാണിത്. ഇത് ഫുള്ള് മെറ്റലാണ് കേട്ടോ, നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതായത് ഈ സന്തോഷം എന്ന് പറയുന്ന ചേട്ടൻ്റെ സുഹൃത്ത് ഒരു അരുൺ എന്ന് പറഞ്ഞിട്ട് ഇടുക്കി കവല ബോഡി വർക്ക്ഷോപ്പ് ഉള്ള ഒരു ചേട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് 5000 രൂപയ്ക്ക് ഈ സന്തോഷ് ചേട്ടൻ വാങ്ങിച്ചതാണ്. പുള്ളിക്കാരന് ഇതിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഈ വണ്ടി ഉണ്ടാക്കിയ ഇടുക്കി കവല ബോഡി വർക്ക്ഷോപ്പിലുള്ള അരുണിന് ഒരു ബിഗ് താങ്ക്സ്. പിന്നെ സന്തോഷ് ചേട്ടനും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ ആ മിനിയേച്ചർ പാലത്തിൻ്റെ എല്ലാം വീഡിയോ ഉടൻ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കാണുക. ഇത് വളരെ ക്യൂട്ടാണ് കേട്ടോ. കേട്ടോ, മൾട്ടിവുഡൊന്നും അല്ല, ഫുള്ള് മെറ്റലാണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ പാലത്തിൻ്റെയൊക്കെ പണി ഏകദേശം തീർന്നു. ഇന്ന് തട്ട് പൊളിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ടാറിങ് ഒക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്, അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് റോളർ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എങ്കിൽ പോലും സൈഡിൽ കിടക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. അപ്പം ഈ മേൽപ്പാലം എന്തിനാണെന്നുള്ളതൊക്കെ ഒരു വലിയ സസ്പെൻസാണ്. ഇതിൻ്റെ ബാക്കിൽ, ഈ മതിലിൻ്റെ ബാക്കിൽ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ അധികം വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. താങ്ക് യു.